ഇന്ന് പാലക്കാട്ടൊരു ഇവന്റ് ഉണ്ട്, അങ്ങോട്ടാണ് ഇന്ന് പോണത്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പാലക്കാടൊക്കെ ഒന്ന് കറങ്ങണം എന്നാണ് ഒരു പ്ലാന്. സിനിമ നടൻ ബിബിൻ ജോർജ് ആണ് അവിടെ ഗസ്റ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു ഇവന്റിന്റെ ഭാഗമാവാൻ, ഈ ഒരു ഫൗണ്ടേഷനിൽ ഫ്രീ ഡയാലിസിസിന് വേണ്ടിയിട്ട് ഒരു ഇവന്റിൽ ഒരു പാർട്ട് ആവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. So let's give him a big round of applause, guys. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് പരിപാടിക്ക് വന്നിട്ടുണ്ടായി. എൻ്റെ എന്താ പറയുക, പുതിയ സിനിമ ശുക്രൻ, അതിൻ്റെ ഷൂട്ടും പാലക്കാടായിരുന്നു. പക്ഷേ പാലക്കാട് ഇതിനു മുമ്പ് പലതവണ വന്നെങ്കിലും ആദ്യമായിട്ടാണ് കോട്ടമൈതാനത്തിൽ വന്നത്. കാരണം നമ്മുടെ ഭീമൻ സാർ പറഞ്ഞിട്ടുണ്ടല്ലോ, വിക്ടോറിയ കോളേജ് മുതൽ കോട്ടമൈതാനം വരെ തല്ലി. ആ കോട്ടമൈതാനം തന്നെയല്ലേ? അപ്പോൾ ഇതാണ് കോട്ടമൈതാനം. എന്തായാലും ഇവരുടെ ഈ പ്രോഗ്രാമിൽ ഞാൻ ഇതിനു മുമ്പും ഒരു തവണ ഓപ്പണിങ്ങിൻ്റെ അന്ന് അല്ലേ, ഇതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ കൂട്ടുകാരനും നറുക്കെടുത്തായിരുന്നു അല്ലേ. ആ ടിക്കറ്റ് കയ്യിലില്ലേ? ആ, എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തന്നോട്ടെ, ഞാൻ അടുത്ത ആളാന്ന് പറഞ്ഞാൽ തരാതിരിക്കരുത്. ആ, അപ്പോൾ എന്തായാലും ഈ കൂപ്പണിൻ്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിൻ്റെയൊക്കെ ഉപരിയായിട്ട് ഇവർ നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ആ പദ്ധതിക്കാണ് ഞാൻ അന്നും കൈയടിച്ചത്. അങ്ങനെ ഒരു സെൻറ്റർ ഇവരെല്ലാവരും കൂടി ചേർന്ന് എത്രയും പെട്ടെന്ന് തുടങ്ങട്ടെ, അതിന് സ്ഥലം വാങ്ങിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഘട്ടം 1000 കാതം പിന്നിടുന്നവൻ്റെയും ആദ്യത്തെ ശ്രമം എന്ന് പറയുന്ന ഒരു ചുവടുവയ്പ്പാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ചുവടുവയ്പ്പ് ഇവർ നടത്തി കഴിഞ്ഞു. അതിന് എല്ലാവിധ ആശംസകളും, ഗംഭീരമാകട്ടെ. താങ്ക് യു, താങ്ക് യു, താങ്ക് യു സർ. താങ്ക് യു സാറിന്റെ ശുക്രൻ ഫിലിം വളരെ ഗ്രാൻഡ് സക്സസ് ആവട്ടെ. വാഴ നനേൻ്റെ കൂടെ ചീര. ജനുവരി 16 ശുക്രൻ എന്ന് പറയുന്ന എൻ്റെ സിനിമ റിലീസാവുകയാണ്. അത് പാലക്കാട് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അതിന്റെ സ്നേഹം നിങ്ങൾ കാണിക്കണം, ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണണം. കാണോ? അത് കേട്ടാ മതി. 16 ശുക്രൻ എന്നാണ് പടത്തിന്റെ പേര്. ജനുവരി, അത് അടുത്ത കൊല്ലം എനിക്ക് ശുക്രൻ അടിക്കാൻ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. All the best, sir. All the best. അങ്ങനെ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി അടുത്ത വീഡിയോയില്